ഹായ് ഓൾ, ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് ജോൺ പെപ്പർ ക്ലർക്ക് എഴുതിയ നൈറ്റ് റെയിൻ എന്ന് പറഞ്ഞ പോയമാണ്. അതായത് രാത്രിയിൽ പെയ്യുന്ന ഒരു മഴ എങ്ങനെയാണ് ഒരു പുവർ ഫാമിലിയെ എഫക്റ്റ് ചെയ്യുന്നത്, അതാണ് ഇതിൽ പറയുന്നത്. സോ ഈ ഒരു പോയത്തിലെ സ്പീക്കർ എന്ന് പറയുന്നത് ഒരു യങ് ബോയ് ആണ്. ഈ ഒരു യങ് ബോയ് തൻ്റെ ഉറക്കത്തിൽ നിന്ന്, അതായത് രാത്രിയിലെ ഉറക്കത്തിൽ നിന്ന് ഇടയ്ക്ക് വെച്ച് എഴുന്നേൽക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് ആ ഒരു യങ് ബോയ് കാണുന്നത് തൻ്റെ അമ്മ ഒരു മഴ കാരണം ചോർന്നൊലിക്കുന്നത്, അതായത് മേൽക്കൂരയിൽ നിന്ന് വരുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതായത് മഴ കാരണം മേൽക്കൂരയിൽ നിന്ന് ചോർന്നൊലിക്കുന്ന ആ ഒരു വെള്ളം അതിങ്ങനെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ പാത്രങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നതാണ് ഈ ഒരു യങ് ബോയ് കാണുന്നത്. സോ ഈ ഒരു സമയത്ത് യങ് ബോയ് നോക്കുന്ന സമയത്ത് തൻ്റെ സിബ്ലിങ്സ് ഒക്കെ ഉറങ്ങുന്നതായിട്ടാണ് കാണുന്നത്. സോ ഈ ഒരു യങ് ബോയ് വിചാരിക്കണം താൻ എഴുന്നേൽറ്റതുപോലെ തന്നെ ആ ഒരു ഉറക്കത്തിൽ നിന്ന് അവരും എഴുന്നേൽക്കുമ്പോൾ അവരുടെ ആ ഒരു സ്ലീപ്പും ഇൻട്രപ്റ്റ് ആവുമെന്ന് ആ ഒരു യങ് ബോയ് വിചാരിക്കണം. അതായത് താൻ എങ്ങനെയാണ് ഉറങ്ങിയിരുന്നത്, ആ ഒരു സമയത്ത് ഈ ഒരു മഴ കാരണം താൻ എങ്ങനെയാണ് ഇൻട്രപ്റ്റ് ആയിട്ട് എണീറ്റത്, അതുപോലെ ഈ ഒരു തൻ്റെ സിബ്ലിങ്സ് എണീക്കുമെന്ന്, ആ ഒരു കുട്ടികൾ എണീക്കുമെന്ന് ആ ഒരു യങ് ബോയ് വിചാരിക്കണം. ആ ഒരു സമയത്ത് ആ ഒരു കുട്ടികൾ എഴുന്നേൽക്കണം, അങ്ങനെ നന്നായി പേടിച്ചിട്ടാണ് ആ കുട്ടികൾ എഴുന്നേൽക്കുന്നത്. ആ ഒരു സമയത്ത് ആ ഒരു യങ് ബോയ് പറയണം, നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതൊരു നാച്ചുറൽ ഫിനോമിനയാണെന്നും, അതായത് പ്രകൃതിയായിട്ട് തരുന്ന ഓരോ സംഭവമാണെന്ന് ഈ ഒരു കുട്ടികൾക്ക് ഈ ഒരു യങ് ബോയ് പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ ഉറങ്ങിക്കോ എന്ന് പറയണം. സോ ഈ ഒരു മഴക്ക് പോകും നമ്മളുടെ ലൈഫ്, നമ്മളുടെ ജീവിതമൊക്കെ തിരികെ പഴയ പോലെ നോർമലായിട്ട് പോകുമെന്ന് നമ്മളുടെ ഈ ഒരു യങ് ബോയ് പറഞ്ഞു കൊടുക്കണം. തിരിച്ച് നമ്മളുടെ പഴയ ലൈഫിലേക്ക് തന്നെ നമ്മൾ പോകുമെന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. സോ അത് എപ്പോഴാണെന്ന് വെച്ചാൽ ഈ ഒരു വെള്ളമൊക്കെ കടലിലേക്ക് തന്നെ ചേർന്നാൽ, അതായത് ഈ ഒരു വെള്ളമൊക്കെ കടലിലേക്ക് തന്നെ പോയി ചേർന്നാൽ പഴയതുപോലെ ആവുമെന്ന് നമ്മളുടെ കുട്ടികൾക്ക് ഈ യങ് ബോയ് പറഞ്ഞു കൊടുക്കണം. അതായത് എവരിത്തിങ് വിൽ ബി ബാക്ക് ടു നോർമൽ ബൈ ദ ടൈം ദ വാട്ടർ റീച്ചസ് ദ സീ, അതായത് എല്ലാതും പഴയ പോലെ ആവും, നോർമലായിരിക്കും. എങ്ങനെ ഈ ഒരു വെള്ളമൊക്കെ നമ്മളുടെ കടലിലേക്ക് തിരിച്ച് പോയി കഴിഞ്ഞാൽ നമ്മളുടെ ലൈഫൊക്കെ നോർമലാവുമെന്ന് ഈ ഒരു കുട്ടികൾക്ക് യങ് ബോയ് പറഞ്ഞു കൊടുക്കുകയാണ്. സോ ഈ ഒരു യങ് ബോയ് കൊടുക്കുന്ന ഈ ഒരു അഡ്വൈസ്, തൻ്റെ സിബ്ലിങ്സിന് കൊടുക്കുന്ന ഈ ഒരു അഡ്വൈസ് നമുക്ക് രണ്ട് രീതിയിലാണ് ഊഹിക്കാൻ കഴിയുന്നത്. അത് രണ്ട് രീതിയിൽ നമുക്ക് ഇൻട്രപ്റ്റ് ചെയ്യാൻ സാധിക്കും. അതായത് ഈ ഒരു യങ് ബോയ് തൻ്റെ സിബ്ലിങ്സിനെ, യങ്ങർ ബ്രദേഴ്സിനെ എങ്ങനെയാണ് ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ഓൾഡർ ബ്രദർ ആയിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരെ എങ്ങനെയാണ് കെയർ ചെയ്യുന്നത്, അതാണ് ഈ ഒരു ലൈനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ ഇനി വരാൻ പോകുന്ന ഓരോ പ്രോബ്ലംസൊക്കെ വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് കാം ആൻഡ് ക്വയറ്റ് ആയിട്ട്, അതായത് നല്ല രീതിയിൽ ശാന്തമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നേരിടുന്നത്, അതും കൂടി നമുക്ക് ഇതിൽ കൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് റെയിൻ കാരണം ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും ആ ഒരു ഓൾഡർ ബ്രദർ, ആ ഒരു യങ് ബോയ് ഉണ്ടല്ലോ, ആ ഒരു ഓൾഡർ ബ്രദർ അത്രക്കും ശാന്തമായിട്ടാണ്, അത്രക്കും കാം ആൻഡ് ക്വയറ്റ് ആയിട്ടാണ് ഓരോ കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. സോ ഇത് ഫ്യൂച്ചറിൽ ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് കാമായിട്ട് കാര്യങ്ങൾ നേരിടുന്നത്, അതാണ് ഈ ഒരു സെൻറ്റൻസിലൂടെ പറഞ്ഞു തരുന്നത്. പിന്നെ പറയുന്നത് ഈ ഒരു മദർ പാത്രങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ടല്ലോ, സോ ഇങ്ങനെ ഓരോന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നതും ഈ ഒരു യങ് ബോയ് നല്ല കാമായിട്ട് സംസാരിക്കുന്നതൊക്കെ അതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത് ഇത് ഇവരുടെ സാധാരണമായിട്ടുള്ളൊരു സംഭവമാണെന്ന്, അതായത് അല്ലെങ്കിൽ അതൊരു റെഗുലറായിട്ട് നടക്കുന്ന ഓരോ കാര്യങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാവും. അതായത് ഈ ഒരു യങ് ബോയ് നല്ല കാമായിട്ടൊക്കെ സംസാരിക്കുന്നതൊക്കെ കാണുന്നത് നമുക്ക് മനസ്സിലാവും. ഇത് അവരുടെ ജീവിതത്തിൽ റെഗുലറായിട്ട് നടക്കുന്ന ഒരു നാച്ചുറലായിട്ട് റെഗുലറായിട്ട് അവരുടെ വീട്ടിൽ നടക്കുന്ന ഒരു സംഭവമാണെന്ന് നമുക്ക് ഇതിൽ കൂടെ മനസ്സിലാവും. സോ ഇതിനു മുന്നേ, അതായത് ഇതിൻ്റെ നേരത്തെയും ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടെന്ന്, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാവും. പിന്നീട് പോയിട്ട് പറയുന്നത് ദ സ്പീക്കർ ഇൻഡയറക്റ്റ്ലി ഗ്ലോറിഫൈസ് ദ പവർ ഓഫ് നേച്ചർ, അതായത് നമ്മളുടെ പോയറ്റ്, നമ്മളുടെ ഈ ഒരു സ്പീക്കർ പറയണ നമ്മുടെ പ്രകൃതിയിൽ നേച്ചറിനെ ഗ്ലോറിഫൈ ചെയ്യുന്നുണ്ട്. അതായത് പിന്നീട് പറയുന്നത് നമ്മുടെ പ്രകൃതിയെ, നേച്ചറിനെ ഗ്ലോറിഫൈ ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ ഒരു സ്പീക്കർ. അതായത് പ്രകൃതിയിൽ വരുന്ന ഓരോ കാര്യങ്ങൾക്കും ആർക്കും അത് തടയാൻ പറ്റില്ല. പ്രകൃതിയിൽ വരുന്ന, നാച്ചുറൽ വരുന്ന ഓരോ കാര്യങ്ങളും ആർക്കും തടയാൻ പറ്റില്ല. അത് നാച്ചുറൽ നിന്ന് വരുന്നതാണ്. നേച്ചർ എന്താണ് വിചാരിക്കുന്നത് അത് ആ ഒരു സമയത്ത് തന്നെ സംഭവിക്കും. അത് ആർക്കും തടയാൻ അത് സാധിക്കില്ല എന്നാണ് പറയുന്നത്. സോ നമ്മൾ മനുഷ്യർക്ക് അത് കാമായിട്ട് പ്രകൃതിയെ നോക്കി നിൽക്കാനേ പറ്റത്തുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നീട് പറയുന്നത് ഈ ഒരു യങ് ബോയിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ, അതായത് വീടിൻ്റെ ആ ഒരു മുകളിൽ നിന്ന്, ആ ഒരു വീട്ടിൻ്റെ മുകളിൽ നിന്ന് വെള്ളം ചോർന്നൊലിക്കുമ്പോഴും ആ ഒരു സ്വയം
സമാധാനത്തിന് വേണ്ടിയിട്ട് നാച്ചുറൽ എലമെൻസിന്, അതായത് ഓൾസ്, അതായത് നമ്മളുടെ ഈ ഒരു മൂങ്ങ, അതുപോലെ തന്നെ ബാറ്റ്സ്, വവ്വാല്, അവർക്കൊക്കെ ഈ ഒരു മഴ കാരണം എഫക്റ്റ് ഉണ്ടാവുന്നുണ്ടെന്ന്, അതുപോലെ തന്നെ മനുഷ്യർക്ക് മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾക്കും മഴ കാരണം കുറേ നഷ്ടങ്ങളും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നുണ്ടെന്ന് ഇവിടെ പറയുന്നുണ്ട്. അതായത് ഈ ഒരു യങ് ബോയിൻ്റെ വീട്ടിൽ കൂടെ മേലെ നിന്ന് വെള്ളം ഇങ്ങനെ ഒലിക്കുന്നത് കാണുമ്പോൾ അവർക്കൊരു സ്വയം സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നാച്ചുറൽ എലമെൻസിനൊക്കെ ഇവിടെ കൊണ്ടുവരുന്നത്. അതായത് മൂങ്ങ, ബാറ്റ്സ്, വവ്വാല് അല്ലെങ്കിൽ അങ്ങനത്തെ ഓരോ ജീവജാലങ്ങൾക്കൊക്കെ ഈ ഒരു മഴ കാരണം നഷ്ടങ്ങളും അതുപോലെ തന്നെ പല ബുദ്ധിമുട്ടുകളും അവർക്കും ഇതൊക്കെ എഫക്റ്റ് ആവുന്നുണ്ട്, മനുഷ്യന്മാർക്ക് മാത്രമല്ല എന്നാണ് ഇവിടെ പറഞ്ഞു കാണിക്കുന്നത്. അവർക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. പിന്നീട് പറയുന്നത് എന്താണ്, ഹി ഈസ് നോട്ട് ഷുവർ ഓഫ് ടൈം ബിക്കോസ് എന്താണ് ദർ ഹാസ് നോട്ട് ബീൻ എനി ക്രോ. അതായത് ഇവിടെ പറയാണ് പിന്നീട് ഈ ഒരു യങ് ബോയ് പറയാണ് ഇപ്പോൾ ഏതാണ് സമയം എന്ന് പോലും അറിയില്ല. കാരണം എന്താണ്, കോഴി, അതായത് നമ്മുടെ കോഴി ഉണ്ടല്ലോ, കോഴീൻ്റെ ആ ഒരു കൂവുവിളി അല്ലെങ്കിൽ ക്രോ, അതായത് കാക്കകൾ, അതൊന്നും എന്താണ് മഴ കാരണം അവരുടെ ആ ഒരു സൗണ്ട് ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. സോ ഈ ഒരു മഴയുടെ ഈ സൗണ്ട്, അതായത് ഈ ഒരു മഴയുടെ ആ ഒരു ശബ്ദം ഉണ്ടല്ലോ, അത് അവരുടെ വീടിൻ്റെ മേൽ വീഴുന്ന ആ ഒരു സൗണ്ട് എന്താണ്, എന്തിനെ കൂടെയാണ് കമ്പയർ ചെയ്യുന്നത്, ആകാശത്ത് നിന്ന് ഓറഞ്ചസ് അതുപോലെ തന്നെ മാംഗോ അതൊക്കെ വീഴുന്നതായിട്ടാണ് ഇവിടെ ആ ഒരു മഴയുടെ ആ ഒരു സൗണ്ടിനെ കമ്പയർ ചെയ്യുന്നത്. അതായത് അത്രക്കും സൗണ്ടാണ് ആ ഒരു മഴയ്ക്ക് എന്നാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു വീടിൻ്റെ ഫ്ലോറിൽ കൂടെ ഒഴുകുന്ന വെള്ളത്തിന് നമ്മൾ ഉറുമ്പില്ലേ, ആ ഒരു ഉറുമ്പ് ഈ ഒരു വുഡിൻ്റെ ഇതിൽ കൂടെ എന്താണ് കൂട് കൂട്ടണം, അതുപോലെ കമ്പയർ ചെയ്യാണ് ചെയ്യുന്നത്. സോ ലാസ്റ്റായിട്ട് ഈ ഒരു പോയം അവസാനിപ്പിക്കുന്നത് ഈ ഒരു യങ് ബോയ് പറയാണ് നമ്മുടെ ലിവിങ് ഓർഗാനിസം പോലും എന്താണ് എല്ലാം ഈ ഒരു മഴ കാരണം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്നാണ് ഇതിൽ പറയുന്നത്. അതായത് ഈ ഒരു ലിവിങ് ഓർഗാനിസത്തിൽ പോലും ഈ ഒരു മഴ കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാൽ പോലും എന്താണ് മാനും അതുപോലെ തന്നെ നേച്ചറും, അതായത് ഹ്യൂമൻ ബീയിങ്സും നേച്ചറും ഇൻ്റർ കണക്റ്റഡ് ആണ് എന്നാണ് ഇവിടെ പോയിട്ട് പറയുന്നത്. അതായത് പ്രകൃതിയിൽ എന്ത് വരണമെന്നും അല്ലെങ്കിൽ എപ്പോൾ വരണമെന്നൊക്കെ പ്രകൃതി തീരുമാനിക്കും. അത് മനുഷ്യർക്ക് അതിലൊന്നും എന്താണ് ചെയ്യാനും പറ്റില്ല. നമുക്ക് കാമായിട്ട് അല്ലെങ്കിൽ നമുക്ക് അതൊന്നും അല്ലെങ്കിൽ ആസ്വദിക്കുക അല്ലെങ്കിൽ കാമായിട്ട് നോക്കി നിൽക്കാനേ പറ്റത്തുള്ളൂ എന്നാണ് നമ്മളുടെ ഇവിടെ പോയിട്ട് പറയുന്നത്. സോ ഈ ഒരു പോയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം അവരുടെ ഫാമിലി എന്ന് പറയുന്നത് പുവർ ആയിട്ടുള്ള, നല്ല പാവപ്പെട്ട ഒരു പുവർ ആയിട്ടുള്ള ഒരു ഫാമിലിയാണ് ഈ ഒരു യങ് ബോയിൻ്റെ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു യങ് ബോയ് നല്ല റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു കുട്ടിയാണെന്ന് മനസ്സിലാക്കും. അതുപോലെ തന്നെ ഈ ഒരു അമ്മ കഷ്ടപ്പെടുന്നൊരു പേഴ്സൺ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. സോ ഇത്രയാണ് ഈ ഒരു പോയത്തിലൂടെ പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഏത് ചാപ്റ്ററിൻ്റെ സമ്മറിയാണ് വേണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫസ്റ്റ് ടൈമാണ് ചാനൽ കാണണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സോ താങ്ക് യു.